ഹെർസ്റ്റൈൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അരിയുണ്ടയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എന്താ പറയുക ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ 4 മണി പലഹാരം പോലെ നമുക്ക് കഴിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരി വറുത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മട്ടരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ അടപ്പിലാണ് ചെയ്യുന്നത്. ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാനിൽ ചെയ്യാം. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടി ട്രഡീഷണൽ ലുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കും വാശി എടുത്ത കാരണം വറുത്തെടുക്കുന്നത് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ വറുത്ത് കഴിഞ്ഞ് ഞാനൊരു വേറെ ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അരിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 1.5 കപ്പോളം മട്ടരിയാണ് ഞാൻ വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരം ചെരുകിയതാണ്. അരമുറി നാളികേരം ചെരുകിയതുണ്ട്. പിന്നെ നമുക്ക് ശർക്കര വേണം. ശർക്കര ഇവിടെ ഒരു 3 ബെല്ലം ചെറിയത് കത്തി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചുരണ്ടി വെച്ചിരിക്കുന്ന ശർക്കരയാണത്. അപ്പോൾ പാനിയാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് പഴുക്കില്ലാത്ത ശർക്കരയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചുരണ്ടി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അരി പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സി ജാർ എടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ബാച്ചായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ ബാച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് നൈസായിട്ട് പൊടിയുകയും വേണ്ട, എന്നാൽ അത്യാവശ്യം പൊടിയുകയും വേണം. ഒരു ചെറിയ തരിതരിന്നെ അങ്ങനെയൊക്കെ കിട്ടുകയും വേണം. അപ്പോൾ ആ ഒരു പാകത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. ബാക്കിയുള്ളത് അടിച്ചെടുക്കുന്നതും ഈ ബൗളിലേക്കാണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലിയൊരു ബൗൾ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ അടുത്ത ബാച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയൊരു പണിയെന്ന് പറയുന്നത് ഈ അരി വറക്കലാണ്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് സിമ്പിളാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഈ അരി നമുക്ക് കുറച്ച് നാൾ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു കണ്ടെയ്നറിലിട്ട് അടച്ച് സൂക്ഷിച്ചാൽ കുറച്ച് ദിവസം ഇരുന്നോളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. ഇനി നമുക്ക് ശർക്കര ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഇവിടെ ഞങ്ങൾ മധുരം ഇത്തിരി കുറവാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 3 ബെല്ലത്തോളം 3 ബെല്ലില്ല 2.5 ബെല്ലത്തോളം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നാളികേരം ചെരുകിയതും ഇട്ടുകൊടുക്കുകയാണ്. നാളികേരം അരമുറി ഉണ്ട് കേട്ടോ. അരമുറി നാളികേരം അത്യാവശ്യം വലിപ്പമുള്ള നാളികേരമായിരുന്നു. അപ്പോൾ അരമുറി നാളികേരം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ടും കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ മധുരം നോക്കിക്കോളൂ കേട്ടോ. മധുരം പോരാന്നാണെങ്കിൽ ശർക്കര കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഉരുട്ടണ പാകത്തിലേക്ക് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. നമുക്ക് കയ്യിൽ ഇങ്ങനെ ഉരുട്ടി പിടിക്കാനായിട്ട് പറ്റണം. ആ ഒരു പാകത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പിടിച്ച് തുടങ്ങാം. അപ്പോൾ ഓരോ ഉരുളിയായിട്ട് പിടിച്ചെടുക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന എന്നാൽ അത്യാവശ്യം നല്ല ടേസ്റ്റായിട്ട് ഇതൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ഉരുളകളും പിടിക്കാം കേട്ടോ. അപ്പോൾ അതാ ഓരോന്ന് പിടിച്ചെടുക്കുകയാണ്. ഓരോരുത്തരുടെ വലിപ്പത്തിനനുസരിച്ച്. ഇതിപ്പോൾ ചെറുതാണ് കേട്ടോ, എൻ്റെ കയ്യിലെ പാകത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തിരി വലിപ്പത്തിലാണെങ്കിൽ എണ്ണം കുറവ് വരും. അപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ 2 എണ്ണം മിസ്സിങ്ങണ്, അതെൻ്റെ മോനെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി വലിപ്പത്തിലാവുമ്പോൾ ഇതിൽ എണ്ണം കുറയും. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.